കാഴ്ചയാണ്. ഞാൻ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ ട്രാക്കിൽ നിന്ന് വണ്ടി തെന്നി ഇപ്പുറത്തോട്ട് വന്നിട്ട് അവിടെ തട്ടുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ഞാൻ ഇവിടുന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. ഇപ്പോൾ സ്വീഡനിൽ വന്നതിന് ശേഷം നമുക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് തിരക്കായിപ്പോയി, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞങ്ങൾ വീടൊന്ന് മാറി. അപ്പോൾ ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഒരു അപ്പാർട്ട്മെൻ്റ് എടുത്ത് മാറി. അപ്പോൾ അതിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ വരുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വിൻ്റർ സീസൺ കഴിഞ്ഞല്ലോ. അപ്പം ആ ഒരു വിൻ്ററിലെടുത്തൊരു വീഡിയോയുമായിട്ടാണ് നമ്മുടെ സ്വീഡനിലെ വിൻ്റർ അല്ലെങ്കിൽ സ്നോ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. നമ്മൾ വേറൊന്നുമില്ല, ഇവിടുത്തെ നമ്മൾ ആ സ്നോ പെയ്ത ദിവസം നമ്മൾ പുറത്തിറങ്ങി നടന്നിട്ട് നിങ്ങളെ കാണിച്ചു തരുവാണ് എത്രത്തോളം ഇൻറ്റൻസ് ആയിരുന്നു ഇവിടുത്തെ സ്നോയും കാര്യങ്ങളും, അല്ലെങ്കിൽ തണുപ്പ് എത്ര ഇൻറ്റൻസ് ആയിരുന്നു, വിൻഡ് സ്റ്റോം എത്ര ഇൻറ്റൻസ് ആയിരുന്നു എന്ന് കാണിച്ചു തരാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ നമ്മുടെ ഇനിയും നമ്മൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇടാനാണ് പ്ലാൻ ചെയ്തത്. നമ്മുടെ പഴയ ഇരിക്കുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ട് പിന്നെ പുതിയ വീഡിയോസിലേക്ക് ഇടാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് പോവാം. നമ്മളിവിടെ ഇന്ന് ഹെവി തണ്ടർ സ്റ്റോം വാർണിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളുമായിട്ട് ഞാൻ ഇന്ന് ക്യാമറ എടുത്തൊന്ന് ഇറങ്ങിയതാണ്. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി. നല്ല ഹൈറ്റിലെ സ്നോ വീണിട്ടുണ്ട്. അപ്പം ക്ലിയർ ചെയ്യാനൊക്കെ പാടുപെടുന്നുണ്ട്. ഇതുണ്ട്, നല്ല ഹൈറ്റിലാണ് സ്നോ വീണിരിക്കുന്നത്. ചവിട്ടുമ്പോൾ അത്രയും താഴ്ന്നുണ്ട്. പിന്നെ നല്ല ഹെവി സ്നോഫോളാണ്. നല്ല കാണാനൊക്കെ രസമാണ്. പക്ഷേ പണി കിട്ടും. ചിലപ്പോൾ ഇവിടെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തണുപ്പ് വലിയ കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നമ്മൾ കുഴപ്പമില്ലെന്നല്ല, നമ്മൾ പ്രോപ്പറായിട്ട് തെർമൽസും ജാക്കറ്റും പിന്നെ ആവശ്യമുള്ളൊരു തെർമൽസ് ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ സ്വെറ്റർ ഇട്ടിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ സീനില്ല. കാരണം തണുപ്പ് കുഴപ്പമില്ല. നടക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അതാണ് പ്രശ്നം സ്നോയിൽ. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. നമുക്ക് ഇവിടെ ഇപ്പം സമയം അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു 4 മണി, വൈകിട്ട് ഒരു 4 മണി ഒക്കെ ആയിട്ടുള്ളൂ. ഇവിടെ നമുക്ക് സൺസെറ്റ് ഇപ്പം 3 മണിക്കാണ്. 3 മണി കഴിയുമ്പോൾ സൺസെറ്റ് ആവും. ഒരു 4 മണിക്ക് ഇപ്പോൾ ഇതിൻ്റെ ലൈറ്റാണ്. ഒരു 4 മണിയുടെ സിറ്റുവേഷനാണിത്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഷോർട്ടസ്റ്റ് ഡേ ആവും. അന്നേരം സൂര്യൻ ഒരു 2 മണിക്കൊക്കെ അസ്തമിക്കും. അതിപ്പം ഇവിടെ തന്നെയല്ല, എല്ലാ യൂറോപ്യൻ കൺട്രീസ്, UK, കാനഡ എല്ലാം ഈ സെയിം സിറ്റുവേഷനാണ്. സോ ഇതൊരു വലിയ പുതുമയൊന്നുമല്ല ഇവിടെ. ഞാൻ നടന്ന് ഞങ്ങളുടെ ഇവിടെ ഉള്ള മെയിൻ റോഡിലെത്തി. ഞാനൊന്ന് സ്നോയുടെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് ഈ സൈഡിൽ നോക്കി കാണും എത്രത്തോളം തിക്കിൽ ഐസ് വീണിട്ടുണ്ടെന്ന്. ഇതിപ്പം ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ക്ലിയർ ആവത്തില്ല. കാറ്റടിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക്. നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്ക് പറയാൻ ക്ലിയർ ആവത്തില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം തിക്കായിട്ട് ഐസ് ഉണ്ടെന്ന് മനസ്സിലായത്. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. UK ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മഞ്ഞ് വീണ് നാളെ മറ്റന്നാളുകൊണ്ട് അത് വലിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു UK. പക്ഷെ ഇത് അലിയാൻ ചാൻസ് ഇല്ല. ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ, പക്ഷെ ഇതുവരെ കട്ടിയായിട്ട് അങ്ങനെ തന്നെ കിടക്കുവാണ്. തന്നെ അല്ല അലിയുന്ന ലക്ഷണമൊന്നും കാണുന്നുമില്ല. കാരണം അതുപോലെ തണുപ്പുണ്ട്. -1 തന്നെ, -1 താഴോട്ടാണ് തണുപ്പ്. അപ്പം ഉടനെ അങ്ങ് അലിയൊന്നും തോന്നുന്നില്ല. അത് നടന്നൊരു പാർക്കിൻ്റെ സൈഡിലെത്തി. അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് വെള്ളയാണ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. പിന്നെ ഓപ്പണായി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ആ സൈഡിൽ നിന്ന് കാറ്റടിക്കുന്നുണ്ട്, നല്ല സൂപ്പർ കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കവറാവാത്ത ഭാഗങ്ങൾ ലൈക്ക് വായ, മൂക്ക് ഒക്കെ നന്നായിട്ട് ഫ്രീസാവുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു മഫ്ലറുണ്ട്. ഒരു വാം ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഫേസോടെ കവർ ചെയ്യാമെന്ന് അങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ സീനാകും, കാരണം കാറ്റടിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ക്യാമറയിൽ നല്ലതായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അപ്പം സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അധികം സമയമൊന്നും ആയിട്ടില്ല, ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ ആക്സിഡൻസ് ഒക്കെ ഇഷ്ടംപോലെ നടക്കും. ഇതുണ്ടോ വണ്ടികളൊക്കെ റോഡിൽ നിന്ന് നടുക്ക് തെന്നിപ്പോയത് അവിടെയുണ്ട്. ബ്രേക്ക് ചെയ്തിട്ട് കിട്ടാഞ്ഞിട്ട് വണ്ടി, ഒരു ട്രക്ക്. ഇവിടെ വിൻ്റർ ടയേഴ്സൊക്കെ ഇട്ട് ഓടിച്ചാലും ഇത്രയും വേഴ്സ് കണ്ടീഷൻ ആകുമ്പോൾ നമുക്ക് വിൻ്റർ ടയർ ആണെങ്കിൽ, അല്ലെങ്കിൽ ചിലതൊക്കെ മിക്കവാറും സ്റ്റഡഡ് ടയറൊക്കെയാണ് വണ്ടികളിൽ ഓടിക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ. എന്നാൽ പോലും ബുദ്ധിമുട്ടാണ്. കണ്ടോ ട്രക്ക് കിടക്കുന്നുണ്ടോ തെന്നി പോയിട്ട്. അവിടുത്തെ വേറൊരു ട്രക്ക് എന്തോ പ്രശ്നമായിട്ട് അവർ ക്ലിയർ ചെയ്യുവാണ് റോഡ്. അപ്പം ഇവിടെ വണ്ടി ഓടിക്കുന്നതും ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പം വാണിംഗ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഓഫീസും ഷോപ്പുകളും എല്ലാം ഇന്ന് നേരത്തെ അടയ്ക്കുവാണ്. അപ്പം അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും നമുക്കങ്ങനെ പുറത്ത് കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആണ്, ഇവിടെ ഇന്നിപ്പോൾ പറ്റിയ ആക്സിഡൻ്റ് തെന്നിപ്പോയിട്ട് ഇടിച്ചാണ്. ഞാൻ അണ്ടർഗ്രൗണ്ടിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ ട്രാക്കിൽ നിന്ന് വണ്ടി തെന്നി ഇപ്പുറത്തോട്ട് വന്നിട്ട് അവിടെ തട്ടിയതാണ്. അപ്പോൾ ഇവിടെ ഒരു കോമൺ കാഴ്ചയായിരിക്കും ഇത്. UK പോലും അവിടെ നിന്ന് പറഞ്ഞാൽ ഇത്ര സ്നോയോ കാര്യങ്ങളൊന്നും ഇല്ല. തന്നെയല്ല എപ്പോഴും മറ്റേ സോൾട്ടൊക്കെ ഇട്ട് റോഡുകൾ, മെയിൻ റോഡുകളെല്ലാം ക്ലിയർ ചെയ്യും. പക്ഷേ എന്നിട്ട് പോലും അവിടെ ഭയങ്കര ആക്സിഡൻ്റാണ് നടക്കുക. അപ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യം, ഇവിടെ സോൾട്ട് ഇട്ടിട്ട് ഞാൻ കണ്ട് സോൾട്ട് ഇടുന്നത്, പക്ഷേ സോൾട്ട് ഇട്ടിട്ടൊന്നും കാര്യമില്ല ഇവിടെ, അതുപോലെ സ്നോയാണ്. അപ്പം നല്ലൊരു ആക്സിഡൻ്റാണ് നടന്നേക്കുന്നത്. റോഡ് ബ്ലോക്കാണ്. അപ്പം നമുക്ക് പതിയെ കാഴ്ചകൾ കണ്ട് നടക്കാം. ഞാൻ സ്ഥലത്തെത്തിയപ്പോൾ നല്ല കാറ്റടിക്കാൻ തുടങ്ങി. അപ്പം ക്യാമറ കിട്ടുമോ നോക്കിയതാണ്. അതിൻ്റെ ഒരു ഇത് അറിയാം, എന്താ പറയുക, എൻ്റെ ഒരു എക്സ്ട്രീംനെസ് അറിയാൻ വേണ്ടി. അതുപോലെ മഞ്ഞും കാറ്റുമാണ്. കാണുന്നുണ്ടെന്നറിയില്ല. ഇതൊക്കെ ഇവിടുത്തെ മെയിൻ റോഡുകളാണ്, പക്ഷെ അത് രക്ഷയില്ല, ഫുള്ള് കവേർഡായി. ഫുള്ള് വാണിംഗ് ആണ്. ഇവിടെ നമ്മൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങരുതെന്ന്. ഐ മീൻ ഡ്രൈവിങ്. അത്യാവശ്യം പോകണമെങ്കിൽ പോവാം. പൊതുവെ സ്വീഡനിൽ ആൾ കുറവാണല്ലോ. ഇത് നമുക്കങ്ങനെ സ്നോ അല്ലെങ്കിലും വീക്ക് ഡേയ്സ് ആണെങ്കിലും അധികം ആൾക്കാരെ അങ്ങനെ കാണാൻ കിട്ടുകയല്ല. അപ്പം എന്താ മരത്തിലൊക്കെ സ്നോ, ഈ ചെടിയിലൊക്കെ ഉണ്ട് സ്നോ. ഇതാണ് സ്വീഡനിലെ മഞ്ഞ് കാഴ്ചകൾ.
എന്ത് രസമുണ്ട്, അടിപൊളി. ക്ലിയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവർ വേറൊരു വലിയ ട്രാക്ടർ പോലത്തെ വണ്ടി കൊണ്ട് ഇങ്ങനെ തോണ്ടി എടുത്ത് പോയിട്ടുണ്ട്. മഞ്ഞ് 2 സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്ലാതെ നല്ല ക്ലിയർ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവിടെ. കാരണം പിന്നെ എക്സ്ട്രീമായിട്ട് വെതർ കണ്ടീഷനാണ്. അതുകൊണ്ട് എവിടെ നോക്കിയാലും വെള്ള കളർ നല്ല രസമുണ്ട്. തന്നെയല്ല നമുക്ക് എന്താ പറയുക, വഴികളും എല്ലാം ഇങ്ങനെ വെള്ളം ഇങ്ങനെ മൂടി കിടക്കും. ഇപ്പോൾ ഇതൊരു ചെറിയൊരു പാർക്ക് പോലാണ് ഇവിടെ. ഇതിൻ്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നല്ല രസമായിരിക്കുന്നത്. ഇത് സൈക്കിൾ ഹൈവേ ആണ്. നമ്മൾ സൈക്കിളിലൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈക്കിൾ ഹൈവേ ആണ്. അമ്മോ, അണ്ടർഗ്രൗണ്ട് പാലത്തിനടി എത്തിയപ്പോൾ എന്തൊരു ആശ്വാസം, ചെറിയൊരാശ്വാസം. അതിനടി വന്നു കണ്ടോ. ഇവിടെ താരിട്ട റോഡാണ് ആക്ച്വലി. ഇതിൻ്റെ അടിയിലെല്ലാം ടാർ റോഡാണ്. പക്ഷേ അവിടെ ക്ലിയർ ചെയ്യാനുള്ള ലിമിറ്റേഷൻ കാരണം നമുക്ക് എവിടെ നോക്കിയാലും നല്ല വെള്ളം. അടിപൊളി അടിപൊളി. കാറ്റടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പ്രോപ്പർ തെർമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വാഴയുടെ അവിടെ മൂക്കിൻ്റെ അവിടെയൊക്കെ ഫ്രീസ് ആവുന്നത്. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് ഞാൻ അധികം നിങ്ങളെ ലാഗാക്കുന്നില്ല. ജസ്റ്റ് കുറേ ഷോർട്സ് ഞാൻ എടുത്ത് കാണിച്ചിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. അടിപൊളിയല്ലേ? ഇവിടുത്തെ വിൻ്റർ എക്സ്ട്രീം വിൻ്ററാണ്. ഡബിൾ ലെയർഡ് ക്ലോത്തും ട്രിപ്പിൾ ലെയർഡ് ക്ലോത്തൊക്കെ ഇട്ടാൽ കുഴപ്പമില്ല. പിന്നെ ആകെ സീനെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെറിയ ഇഷ്യൂസൊക്കെയാണ്. കൈ മരയിക്കുക, മൂക്കും മരയിക്കുക, ചെറിയ മരയിക്കുക. അപ്പം നമ്മുടെ ഒരു മഫ്ലറുണ്ട്, അത് വെച്ചിട്ട് കവർ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വലിയ സീനില്ല. നമ്മൾ പോക്കറ്റിൽ കൈയിട്ടാണ് അങ്ങ് പോയാൽ മതി ജാക്കറ്റിൻ്റെ. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. വഴിയിൽ നിന്ന് തോണ്ടി മാറ്റിയിട്ട് കൂട്ടിയിട്ടേക്കുന്നത്. ഇതിന് ഇവിടെ കിടക്കും. തണുപ്പ് കാലം തീരുന്ന വരെ ഇതിവിടെ ഇങ്ങനെ കിടക്കും. തന്നെ കൂടിയതല്ല, ആൾക്കാരിങ്ങനെ വഴി ക്ലിയർ ചെയ്തിട്ട് അങ്ങോട്ട് മഞ്ഞ് തോണ്ടിയിട്ടത്. വഴിയൊക്കെ ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ കാണാൻ. ക്യാമറയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അറിയാം. കാരണം ക്യാമറയൊക്കെ കാണുമ്പോൾ ഈ തണുപ്പ് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നില്ലല്ലോ. പക്ഷെ കുഴപ്പമില്ല, ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. തണുപ്പായിരുന്നു. ക്യാമറയുടെ ബാറ്ററി നന്നായിട്ട് ഡ്രെയിൻ ആവുന്നുണ്ട്. അപ്പോൾ തണുപ്പും ചൂടുമൊക്കെ, എക്സ്ട്രീം തണുപ്പും എക്സ്ട്രീം ചൂടുമൊക്കെ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിനെയൊക്കെ ബാധിക്കുമെന്ന് പറയുന്നത് ഇപ്പോഴാണ് നമുക്ക് എക്സ്പീരിയൻസ് ആയത്. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ സീനില്ലായിരുന്നു. 90%, 80%ഒക്കെ അവൻ ഗോപ്രോ അധികം ഇത്ര സ്പീഡിൽ ഇതാവത്തില്ല. ഇതിപ്പം ഞാൻ പുതിയ ബാറ്ററി എടുത്തിട്ടുള്ളൂ. ആക്സിഡൻറ്റിനാണ് സ്പോട്ടിൽ ആക്സിഡൻറ്റിൻ്റെ ബാറ്ററി തീർന്നായിരുന്നു. അതിലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 70% ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തീർന്നു. പിന്നെ പുതിയ ബാറ്ററി എടുത്തിട്ടതേ ഉള്ളൂ. ഇപ്പോൾ 80% താഴെയായി. പെട്ടെന്നാണ് തീരുന്നത്. സോ നല്ല ഭംഗിയുണ്ടല്ലേ, എല്ലാ സീൻ. അപ്പം ഇവിടെ കണ്ടു എൻ്റെ മുകളിലൊക്കെ മഞ്ഞ് വീണ് നിന്നിട്ട് ഇത് രസമാണ്. അടിപൊളി. കുട്ടികളെ സ്നോമാൻ ഉണ്ടാക്കി വെച്ചേക്കോണം തോന്നുന്നു. പക്ഷേ അത് ഷേപ്പൊക്കെ പോയി, വേറെന്തോ ഇതായി. എന്നാലും പിള്ളേർ കളിച്ചാന്ന് തോന്നുന്നു. അപ്പം ഞാൻ അധികം ബാറ്ററി
കളയാതെ, കാരണം മറ്റേ ബാറ്ററി എൻ്റെ എംറ്റി ആയി. ഇതധികം ബാറ്ററി കളയാതെ ഫുൾ കാഴ്ചകൾ ഞാൻ മാക്സിമം എടുക്കാൻ വേണ്ടി ഇപ്പോൾ ഓഫ് ചെയ്യുവാണ്. നോക്കാം നമുക്ക്. അപ്പം ഞാൻ എൻ്റെ മുഖവും മൂടിയിരിക്കുകയാണ്, അത്രയ്ക്ക് കാറ്റടിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണിപ്പോൾ പോകുന്നത്, മൊത്തം മൂടി. മഞ്ഞിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ, എന്താ ഹൈറ്റ്. ചവിട്ടുന്നതൊക്കെ അങ്ങനെ താന്നു പോവാണ്. ഇവിടെ പതിയെ റോഡിലോട്ട് കയറട്ടെ. അവിടെ ആകുമ്പോൾ അധികം മഞ്ഞുണ്ടാകത്തില്ല. റോഡിൽ നിന്ന് മാറി കിടക്കുമ്പോഴാണ് മഞ്ഞ് കൂടുതൽ. ഇപ്പോൾ കാണാം, അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. മഞ്ഞത്ത് ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ സീനാണല്ലോ. ഇവിടെ ഫുട്പാത്ത് ഇല്ലാത്തതുകൊണ്ട് അപ്പുറത്തെ സൈഡിലേക്ക് ചാടേണ്ടി വരുമല്ലോ. എവിടാണോ എന്തോ വഴി. പിടിച്ച് ചെയ്യേണ്ടി വന്നു. ഈ തണുപ്പത്തും ബസ് ഓടുന്നുണ്ട്, അതിനൊരു കുഴപ്പമില്ല. ബസ് സർവീസ് ഉണ്ട്, ബാക്കിയെല്ലാം ക്ലോസ് ചെയ്തു. സൈഡിലുള്ള ഒരു ചെറിയ പാർക്കാണ്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ. പാർക്കെന്നല്ല, ഒരു ചെറിയ ഇവിടുത്തെ ഒരു ചെറിയ ചിൽഡ്രൻസ് പ്ലേ ഏരിയ ആണ്. അതിനകത്ത് മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിനകത്തൂടെ കയറി അപ്പുറത്തെ സൈഡിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കണ്ടോ ഇവിടുത്തെ ഭംഗിയാണ്. ഒറ്റ ഒരെണ്ണം വെളിയിലില്ല, പക്ഷെ എവിടേക്കോ പിള്ളേരുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. ഇവിടെ നല്ലൊരു സ്നോമാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നല്ലൊരു സ്നോമാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അയ്യോ, തല ആരോ അടിച്ച് പൊട്ടിച്ചു. നല്ല സ്നോമാന. മഞ്ഞിനകത്തൂടെ തെന്നി ഇറങ്ങുന്ന മരുഭൂമി പോലെ ഉണ്ട്. വഴി എങ്ങോട്ട് വേണേ, എന്താ വഴി എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഏയ് പിള്ളേർ സ്ലെഡ്ജ് പോലത്തെ സാധനം കൊണ്ടുവന്നിട്ട്, ഈ പിള്ളേരുടെ സൗണ്ടാണ് നേരത്തെ കേട്ടോ. സ്ലെഡ്ജ് പോലത്തെ സാധനം കൊണ്ടുവന്നിട്ട് മഞ്ഞിനകത്ത് കുറച്ച് ഹൈറ്റിൽ കൊണ്ടുവച്ചിട്ട് തെന്നി താഴെ ഇറങ്ങും. അതാണ് അവിടെ പരിപാടി. അധികം പിള്ളേരെ വെളിയിലൊന്നും കാണുന്നില്ല, കാരണം വലിയ ലൈറ്റ് ഇല്ലല്ലോ. അതുകൊണ്ട് അധികം പേരില്ല വെളിയിൽ. ഇവിടുത്തെ ഒരു ലെവൽ ക്രോസ് ആണ്. ഇപ്പോൾ ഒരു ട്രെയിൻ വന്നാൽ അടിപൊളിയാണെന്നല്ലേ. ഈ മഞ്ഞിനകത്തൂടെ എങ്ങനെ ട്രെയിൻ പോകുന്നത് കാണാറുണ്ട്. ചെറിയൊരു പാർക്കാണ്. അപ്പുറത്തൂടെ കയറി ഇപ്പുറത്തൂടെ ഇറങ്ങി.
കാറ്റടിക്കുന്നുണ്ട്. ലൈറ്റിൻ്റെ കീഴിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് കാണാം കാറ്റടിക്കുന്നതിൻ്റെ ആ ഒരു മഞ്ഞ് പറന്ന് പോകുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലാഗായി. അപ്പം നിങ്ങളെ ഞാൻ ഒരുപാട് ബോർഡർ ചെയ്യുന്നില്ല. അപ്പം ബാക്കി വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം. അപ്പം തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.